ഉമളി ലൈഫ് സ്റ്റൈലിൽ ഫസ്റ്റത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. റിനി ആട്ടോ അവിടെ ഫസ്റ്റ് കസ്റ്റമർ വന്നിട്ട്. അപ്പോൾ നമുക്ക് ആൾക്കുള്ള ആ ഒരു പാക്കേജിങ് വീഡിയോ കണ്ടാലോ. റിനി വാങ്ങിയത് ഇതേ ഇതുപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ബാങ്കിളാട്ടോ. കണ്ടോ, ഫസ്റ്റത്തെ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്പെഷ്യലാണ് ആൾ. അപ്പം ഞാൻ ആൾക്ക് നമ്മുടെ പ്രീമിയം കളക്ഷനിൽ നിന്ന് എൻ്റെ ഒരു ഫേവറേറ്റ് റിങ്ങും കൂടി ആൾക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു പോളിഷ് ചെയ്യാനുള്ള ഒരു ക്ലോത്തും അതുപോലെ തന്നെ ഒരു സ്റ്റിക്കർ വെക്കുന്നുണ്ട് കേട്ടോ.